നമുക്ക് ആദ്യമായിട്ട് ഈ പോസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് ഹായ് മച്ചന്മാരെ, ഷിക്കാർ ഫോർടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തൃശ്ശൂരുള്ള സൈറ്റാണിത്. ഈ വീടാണ് റൂഫിങ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏരിയ നമ്മളാദ്യം പൈപ്പുകളൊക്കെ ഇറക്കി പ്രൈമറൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഓയിൽ തുറച്ചിട്ട് വേണം ആ ഭാഗം കൂടി അടിക്കാനായിട്ട്. പർലിങ് പൈപ്പാണത്. അത് കഴിഞ്ഞാൽ കുറച്ച് ആക്രി സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട്. അടയ്ക്ക കുപ്പികൾ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് പോസ്റ്റ് സെറ്റ് ചെയ്യാനായിട്ട് വാർക്കമ്പിയാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. പ്ലേറ്റ് വെച്ച് അങ്ങനെ കൊണ്ട് അടിക്കാൻ നമുക്ക് പറ്റും. 2 ടൈപ്പും ചെയ്യാം നമുക്ക്. പോസ്റ്റുകൾ ഓരോന്നായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നാലിഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പാണ് വെച്ചിട്ടുള്ളത്. പോസ്റ്റായിട്ട് കേട്ടോ. 16 ഗേജിൻ്റെ വെക്കണത്. ഇത് എത്രാമത്തെ പോസ്റ്റാടാ? 5 പോസ്റ്റായില്ലേ? ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോകാം നമുക്ക്.